ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ഗഡ്ജറ്റ് ആണ്. ഒരു 3D പ്രിന്റർ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഷേപ്പ് കാണുമ്പോൾ തന്നെ ഡൗട്ട് വരുന്നുണ്ടാവും, ഇത് എന്തൊരു മെഷീനാണെന്ന്. ഇതാണ് നമുക്ക് ആവശ്യമുള്ള രൂപങ്ങൾ, നമുക്ക് ആവശ്യമുള്ള ഷേപ്പുകൾ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാം. വീട്ടിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഹോബി ആയിട്ടൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഒരു 3D പ്രിന്റർ ഡിസൈനിങ്. അപ്പൊ നമുക്ക് സോഫ്റ്റ്വെയറുകൾ, ഇഷ്ടമുള്ള സോഫ്റ്റ്വെയറുകൾ ഇപ്പൊ നമുക്ക് വീട്ടിൽ ഇരിക്കുവാണെങ്കിൽ വലിയ കോസ്റ്റ് ഒന്നും വരുന്നില്ല. ഏകദേശം 15,000 രൂപ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടില് 15,000 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിത് മേടിക്കുക, അസംബിൾ ചെയ്യുക. അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സോഫ്റ്റ്വെയറുകൾ, നമുക്ക് ഒന്നെങ്കിൽ സ്കെച്ചപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂഷൻ 360 ആയിരിക്കാം, അങ്ങനെ ഇഷ്ടമുള്ള സോഫ്റ്റ്വെയറുകളിൽ നമുക്ക് ഇതിന്റെ മോഡൽ ഡിസൈൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് നമുക്കൊരു പുതിയ ഹോബിയായിട്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിനെ പരിചയപ്പെടാൻ ഒരു പുതിയ മേഖലയിൽ ഒരു ഹോബിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ 3D പ്രിന്റർ. അപ്പൊ കുറെ നോളജ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഈ കുട്ടികൾക്കൊക്കെ, വളർന്നു വരുന്ന കുട്ടികൾക്ക്. അത് മാത്രമല്ല, പ്രൊഫഷണൽ ആയിട്ട് പല കമ്പനികളിലും ഈ 3D പ്രിന്റർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് വല്ല ക്യാഷ് ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഒരു 15,000 രൂപ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഏത് ഡിസൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഇതൊരു സ്റ്റാൻഡാണ്, ഫോണിന്റെ സ്റ്റാൻഡ്. ജസ്റ്റ് എനിക്ക് തോന്നി എന്റെ ഫോണ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് കയ്യിൽ ഇങ്ങനെ വേണം, ഇങ്ങനെ കൈ പിടിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയ, എന്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയം വെച്ച്, ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കിയ ഒരു 3D ഷേപ്പാണ് ഒരു ഫോണിന്റെ സ്റ്റാൻഡ്. അതേപോലെ തന്നെ എനിക്ക് വേറൊരു ആശയം വന്നെന്ന് പറഞ്ഞാൽ ഉണ്ടോ, ഇത് ഞാൻ ആമസോൺ അലക്സ വീട്ടിലുണ്ട്. അപ്പൊ ഞാൻ ഇത് ഭിത്തിയിലായിരുന്നു ഇങ്ങനെ വെച്ചിരുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇതിനൊരു ഭിത്തിയിൽ പല പ്രാവശ്യം താഴെ വീണു. അപ്പൊ എനിക്ക് തോന്നി ഞാൻ അലക്സയ്ക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയല്ലോ. അപ്പൊ ഞാൻ അലക്സയ്ക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കി. അപ്പൊ ഈ സ്റ്റാൻഡാണ് നിങ്ങൾ ഈ കാണുന്ന ഈ സ്റ്റാൻഡ്. അപ്പൊ ഇത് കറുത്തതാണ്, ഇത് വെളുത്തതാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. പിന്നെ അതിന് എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ 3D പ്രിന്റ് ചെയ്ത് വേറെ സാധനം കാണിച്ചത് ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്താണ്. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഇതിപ്പോ ഒരു 3D മോഡൽ ഷേപ്പാണ്. നമുക്ക് എന്തും പ്രിന്റ് ചെയ്യാനുള്ള കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ഇതിപ്പോ ഞാനൊരു 3D ചെയ്തൊരു സാധനമാണ്, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമായിരിക്കും. ഇതൊരു ഷേപ്പ്, ഈ ഷേപ്പ് ഇതൊരു പ്രൊജക്ടിന്റെ ആവശ്യമായിട്ട് ഡിസൈൻ ചെയ്താണ്. ആ സെയിം ഷേപ്പ് ബിൽഡ് വരുന്ന ഈ സാധനമാണ് ഇത്. ഇതേ സാധനം ബിൽഡ് ചെയ്ത് വന്ന സാധനമാണ് ഈ ഒരു ഹാൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് നല്ല കട്ടിയാണ്, നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഒടിക്കാനോ അല്ലെങ്കിൽ വളയ്ക്കാനോ പറ്റില്ല. നല്ല സ്ട്രെങ്ത് ഉള്ള സാധനമാണ്. വീട്ടിൽ പേരൻസിനോട് ഞാൻ പപ്പയ്ക്ക് മമ്മിക്ക് കൊടുത്തിട്ട് പൊട്ടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എവിടെയും പറ്റില്ല, അത് അത്ര നല്ല സ്ട്രോങ് ആണ്, നല്ല കട്ടിയാണ്. അപ്പം ഇതൊരു പ്രൊഫഷണൽ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈവൻ നല്ലൊരു ഹാൻഡില് അല്ലെങ്കിൽ നമുക്ക് കൈ പിടിക്കും, അങ്ങനെ എന്തും ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഫസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ വരച്ചെടുക്കും. സോ കാൽക്കുലേഷൻ ഒക്കെ വെച്ചിട്ട് അതിന്റെ ഷേപ്പും ഡയമെൻഷൻ ഒക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വരച്ചെടുക്കും. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതുമായിട്ടൊന്നും അല്ല, ഇത് വേറെ പ്രോജക്റ്റിനാണ്. അപ്പൊ ഞാൻ വരച്ചിട്ട് കാൽക്കുലേഷൻ വെച്ചിട്ട് ആ കാൽക്കുലേഷൻ ഉപയോഗിച്ച് ഞാൻ ഇത് സോഫ്റ്റ്വെയറുകളിൽ ഉണ്ടാക്കിയെടുക്കും. സോഫ്റ്റ്വെയറിൽ വരച്ചെടുക്കും ഏതെങ്കിലും ഒരു മോഡൽ ഇങ്ങനെ സോഫ്റ്റ്വെയറിൽ വരച്ചെടുക്കും. സോഫ്റ്റ്വെയർ വരച്ചെടുത്ത ശേഷം അതൊരു STL ഫയൽ എന്നാണ് ഇതിനെ പറയുക. STL ഫയലായിട്ട് മാറ്റി കഴിഞ്ഞാൽ ക്യൂറ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലൈസർ സോഫ്റ്റ്വെയർ ആണ്. ഇത് 3D പ്രിന്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സ്ലൈസർ സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ സ്ലൈസർ സോഫ്റ്റ്വെയർ വെച്ചാൽ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ വരച്ച് വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് കിട്ടും. ആ ഫയല് നമുക്ക് ഇതില് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് 3D പ്രിന്ററിലോട്ട് ഇടാം. ഈ 3D പ്രിന്റ് നമുക്ക് ഇവിടെ ഇൻസേർട്ട്, ഇതാണ് നമ്മുടെ മെമ്മറി കാർഡ്, നമുക്ക് ഇതിനകത്ത് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ ആ ഫയല് ഇവിടെ വരികയും നമുക്ക് അതിന് പ്രിന്റ് ചെയ്യാൻ കൊടുക്കുകയും ചെയ്യാം. അതാണ് ഇതിന്റെ വർക്കിംഗ്. അപ്പൊ ഞാൻ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ഹീറോ, ഇതാണ് 3D പ്രിന്റർ കേട്ടോ, 3D പ്രിന്റർ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെയാണ് എന്റെ സ്വിച്ച് വരുന്നത്. ഞാൻ ജസ്റ്റ് ഓൺ ആക്കി. ഓൺ ആക്കുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചോദിക്കും ഈ ഷേപ്പുകൾ എങ്ങനെയാണ് പ്രിന്റ് ചെയ്യുന്നത്, അല്ലെ, ഇത് എങ്ങനെയാണ് വരുന്നത്, ഒരു സാധനം വേണ്ടേ. അപ്പൊ അതിനാണ് നമ്മൾ ഇടുന്നത് ഈ തുണിനൂല് പോലെ ഫിലമെന്റുകളാണ്. ഇതാണ് നമുക്ക് പല കളറിലുള്ള ഫിലമെന്റുകൾ അവൈലബിൾ ആണ്. ഇത് വൈറ്റ് ഫിലമെന്റ് ആണ്, ഇത് ബ്ലാക്ക് ആണ്. ഓൺലൈനിൽ 3D പ്രിന്റർ ഫിലമെന്റുകൾ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കിലോയുടെ ഒക്കെ ഇങ്ങനത്തെ റീലുകൾ കിട്ടും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതിവിടെ വെക്കുക, ഇവിടെ ഇങ്ങനെ പ്ലഗ് ചെയ്യുക. എന്നിട്ട് ഇവിടെയാണ് എന്റെ ഫീഡ് ചെയ്യേണ്ട സാധനം. അതിനുമ്പോൾ ഞാൻ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. 3D പ്രിന്റർ ജസ്റ്റ് ഇവിടെ പ്രിപ്പയർ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. ഇതിനകത്ത് XY ആക്സിസ് മൂവ്മെന്റ്, XYZ മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് ബെഡ് എന്നാണ് നമ്മൾ പറയാറ്. ഇത് ബെഡാണ്. അതുപോലെ ഇതാണ് നമ്മുടെ ഹീറ്റ്. ഈ വരുന്ന ഫിലമെന്റുകൾ 200 ഡിഗ്രിക്ക് മുകളിൽ ചൂടായിട്ട് ഉരുകും. ആ മെൽറ്റ് ചെയ്യുന്ന സാധനത്തെ ഇങ്ങനെ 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 ഓരോ XY ആക്സിസിലും പ്ലോട്ട് ചെയ്ത് വരച്ചാണ് ഈ 3D പ്രിന്റർ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഫിലമെന്റ് ഇതിനകത്തോട്ട് എങ്ങനെ ഫീഡ് ചെയ്യുന്നത് കാണിക്കാം. അത് ഈ ഫിലമെന്റ് എടുക്കുക, ഇതാണ് ഫിലമെന്റ്, അറ്റം എടുക്കുക. ഇവിടെയാണ് നമ്മൾ ഫിലമെന്റ് ഇൻസേർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഫിലമെന്റ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനകത്തൂടെ കറങ്ങി ആ ഫിലമെന്റ് അങ്ങോട്ട് പോയിക്കോളും. ഇവിടെയാണ് ഫിലമെന്റ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു മോഡൽ എങ്ങനെ ഉണ്ടാക്കാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതൊരു മോഡലൊന്നും അല്ല, ജസ്റ്റ് ഇവിടെ ഉണ്ടോ, ഇവിടെ പ്രിന്റ് ഫ്രം SD കാർഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രിന്റ് ഫ്രം SD കാർഡ് എടുത്ത് എൻ്റർ അടിക്കുക. അപ്പം SD കാർഡ് വന്നിട്ടില്ല, നമുക്ക് റിഫ്രഷ് അടിക്കാം.
യെസ് വന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിനകത്തോട്ട് കോപ്പി ചെയ്ത ഫയലുകളാണ്, ആ മെമ്മറി കാർഡിനകത്ത് കോപ്പി ചെയ്ത ഫയലുകളാണ്. അപ്പോൾ നമുക്കിതൊക്കെ പ്രിന്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതൊരു മോഡൽ 3D പ്രിൻ്ററാണ്. അപ്പം ഇതിനകത്ത് 2 പ്രധാന ഐറ്റങ്ങളാണുള്ളത്. ഒന്ന് ഇതിൻ്റെ അറ്റമാണ്, ഇതിൻ്റെ നോസിൽ, അവിടെ 200 ഡിഗ്രിയോളം ചൂട് വരും. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ ഇതിൻ്റെ 200 ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുക്കണം ഇവിടെ. അപ്പം ഇനിഷ്യൽ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഈ ബെഡിന്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ് ആണ് 2 ഇനിഷ്യൽ കാര്യം വരിക. ഇത് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹീറ്റ് ആയി കഴിയുമ്പോൾ തന്നെ ഇത് പ്രിന്റ് ചെയ്യാൻ ആരംഭിക്കും. അപ്പം ഇതാണ് ഇതിനെക്കുറിച്ച് 3D പ്രിന്ററിനെ കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ വരും ചാനലുകളിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ഇടാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കുട്ടികൾക്ക്, അത് വരുന്ന തലമുറയ്ക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടും. ഇലക്ട്രോണിക്സിലോട്ട്, ടെക്നോളജി ഫീൽഡിലോട്ട് ഒരു ഇൻസ്പിറേഷൻ ആവും. അത് മാത്രമല്ല, ഇന്ന് പ്രൊഫഷണൽ ആയിട്ട് ബാംഗ്ലൂരൊക്കെ പല കമ്പനികളുണ്ട്. അവരും 3D പ്രിന്ററിൽ പല ഡിസൈനുകൾ ഉണ്ടാക്കി പലർക്കും കൊടുക്കുകയും 3D പ്രിന്റർ മോഡലിന് ഏകദേശം 1000 മുതൽ 10,000 വരെ ചാർജ് ചെയ്യുന്ന പല കമ്പനികളും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്കൊരു ഹോബി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല പ്രൊഡക്റ്റ് ആണ് ഈ 3D പ്രിന്റർ. ഞാൻ ഇതിന്റെ ഒരു ജസ്റ്റ് മോഡൽ പ്രിന്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് ഈ ടെമ്പറേച്ചർ ഇവിടെ ആവണം കേട്ടോ. ഇതിന്റെ ബെഡ്, ഇതതിന്റെ ഫിലമെന്റ്, ഇതതിന്റെ ബെഡ്, ഇതാണ് നമ്മുടെ XY ആക്സിസ് മൂവ്മെന്റ് കേട്ടോ. നമുക്കിത് XY ഈ സാധനം ആംഗിൾ മൂവ് ചെയ്യും, ഈ ബെഡ് ഇങ്ങോട്ട് മൂവ് ചെയ്യും, ഇത് പോവുകയും ചെയ്യും. അപ്പം 3 ഡയമെൻഷനായി. ഇതാണ് X മൂവ്മെന്റ്, ഇത് Y മൂവ്മെന്റ്, Y ഡയറക്ഷൻ. അത് തന്നെയാണ് ഇതുണ്ടോ, ഇതിപ്പോ നമുക്ക് ഹൈറ്റിലോട്ട് ഉയരുന്നുണ്ടോ, നമുക്ക് പൊക്കാൻ പറ്റും. ഇതിപ്പോ XYZ മൂവ്മെന്റ് ആയി നമുക്ക്. അപ്പം 3D മോഡലുകൾ എവിടെ പോയിട്ട് നമുക്ക് പ്രിന്റ് ചെയ്യാം. ഇതെങ്ങനെയാണ് റൺ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ യൂട്യൂബ് വീഡിയോകളുണ്ട്. നമുക്ക് ഇത് ഫ്ലിപ്കാർട്ടിൽ മേടിക്കാൻ കിട്ടും, അവൈലബിൾ ആണ് ഈ സാധനം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഹോബി ആയിട്ട് എടുക്കാൻ പറ്റും ഇത് വർക്കിങ്. അപ്പോ നമുക്ക് കണ്ടോ, ഈ ഹീറ്റ് കറക്റ്റ് ആയപ്പോ, ടെമ്പറേച്ചർ കറക്റ്റ് ആയപ്പോ ഇത് പ്രിന്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. അടുത്ത് വന്ന് കാണാൻ പറ്റും ഇതെങ്ങനെയാണ് പ്രിന്റ് ചെയ്യുന്നത്. ഇവിടുന്ന് ഫിലമെന്റ് ഇങ്ങനെ പോയിട്ടാണ് പ്രിന്റ് ചെയ്യാൻ തുടങ്ങുന്നത്. തുടങ്ങിയെങ്കിലും ഇത് ശരിക്കും ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുമ്പോഴും കുറച്ച് പഠിക്കാനുണ്ട്. ഇതിപ്പോൾ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല ശരിക്കും. ഈ ഫിലമെന്റ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരത്തിൽ വേണം ഇൻസേർട്ട് ചെയ്യാൻ, എന്നാലേ നമ്മൾ കയറി പോകുള്ളൂ. കയറി പോയിട്ടില്ല ഇതുവരെ. പ്രത്യേക ആംഗിളിൽ കട്ട് ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് കയറി പോയിട്ടുള്ളൂ. ഇപ്പൊ അത് കയറിപ്പോയി. നിങ്ങൾക്ക് കാണാൻ പറ്റും അത് പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഫിലമെന്റ് ചൂടായിട്ട് ഉരുകിയാണ് ഈ ബെഡിലോട്ട് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ, ഇഷ്ടമുള്ള ഷേപ്പുകൾ നമുക്ക് ഇങ്ങനെ വരച്ചെടുക്കാൻ പറ്റും. പ്രിന്റ് ചെയ്യുന്നുണ്ടോ, ഒരു ജസ്റ്റ് ടെസ്റ്റ് മോഡലാണ്. ഇതേപോലെ നമുക്ക് ഏത് ഷേപ്പുകളും ഏത് മോഡലുകളും നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന്റെ വരും വീഡിയോകളിൽ ഞാൻ ഇതിന്റെ കൂടുതൽ വർക്കിങ്ങുകളും എങ്ങനെയാണ് ഇത് പ്രിന്റ് ചെയ്യുന്നതും പ്രിന്റ് ചെയ്ത മോഡലുകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. അതുപോലെ 3D പ്രിന്റർ മോഡൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഷേപ്പുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കത് ഡൗൺലോഡ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി കാർഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രിന്റ് ചെയ്ത് വരികയും ചെയ്യും. ഇപ്പൊ ഞാനിത് ജസ്റ്റ് ഒരു ഡെമോയ്ക്ക് വേണ്ടിയുള്ള ചെറിയ ഷേപ്പാണ്, പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല. ഇങ്ങനെ ബെഡ് ഇങ്ങനെയാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ള ഡെമോ മോഡലാണ്. ഇവിടെ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇതാണ് അതിന്റെ നീഡിലിന്റെ ടെമ്പറേച്ചർ ആണ്. ഇത് ഏകദേശം 195 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതെന്റെ ബെഡ്, ഈ കറുത്ത പ്രതലമില്ല, ഈ ഓടി നടക്കുന്ന ഈ പ്രതലം, അതിന്റെ ടെമ്പറേച്ചർ ആണ് ഈ കാണിക്കുന്നത്. 45, 46, ശരിക്കും 60 വേണം. ഇതിന്റെ ഫാൻ, ഇതിനുള്ളിൽ ഇരിക്കുന്ന ഫാൻ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഇത് XYZ ആക്സിസിൽ മൂവ്മെന്റുകൾ കാണിക്കാൻ ഇവിടെ എഴുതി വരുന്നത്. ഇത് അതിന് എത്ര ശതമാനം പ്രിന്റ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. ഏകദേശം 50% ഇപ്പോൾ ഇത് പ്രിന്റ് ചെയ്തു. അതൊക്കെയാണ് ഈ ഡിസ്പ്ലേയിൽ വരുന്നത്. ഇത് നോസ് വെച്ചിട്ട് ഈ ഒരു നീഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് മൊത്തം കൺട്രോൾ ചെയ്യുക. ഇത് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഒരു ഷേപ്പാണ് ഇത്. ഈ പ്ലോട്ട് ലെവലാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു മോഡൽ പ്രിന്റ് ചെയ്യാൻ ഏകദേശം 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ എടുക്കുന്ന പ്രിന്റുകളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ ഈ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ മോഡൽ വെച്ചത്. അപ്പോൾ കണ്ട എല്ലാവർക്കും നന്ദി.
അതേപോലെ തന്നെ ഇനി ഞാൻ കൂടുതൽ വീഡിയോ ഇടുമ്പോൾ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇനിയും ഇങ്ങനെയുള്ള ടെക് വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. താങ്ക് യു.